ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഈ വോയിസ് വിടാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, എൽ സി എച്ച് എഫിനെ വിമർശിച്ചും കൊണ്ടും അതിനെ എതിർത്തും കൊണ്ടും സംസാരിക്കുന്ന ആളുകളെ വോയിസ് കേട്ടപ്പോൾ ഈ വോയിസ് വിടണമെന്ന് നിർബന്ധമായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ വോയിസ് വിടുന്ന ആളുകൾ റിസർച്ച് നടത്തിയോ അതോ പഠനം നടത്തിയോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് എനിക്ക് ഒരൊറ്റ ചോദ്യം തിരിച്ചു വയ്ക്കാനുള്ളൂ. റിസേർച്ച് നടത്തിയും പഠനം നടത്തിയും വിപണിയിലിറക്കി പൊതുജനത്തിന് സപ്ലൈ ചെയ്ത് വർഷങ്ങളോളം ആളുകളിൽ എത്തിച്ച ഈ അലോപ്പതി മരുന്നുകൾ, എത്രയോ മരുന്നുകൾ മാരകമായ രോഗം ഉണ്ടാക്കുന്നതാണെന്ന് കണ്ടെത്തി ലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിച്ച ശേഷം പിൻവലിച്ച് പിന്നെ വിപണിയിൽ വിൽപ്പന നിരോധിച്ച ചരിത്രം നമ്മളെ മുമ്പിലുണ്ട്. ആ മരുന്നുകളൊക്കെ റിസേർച്ച് നടത്തി പഠനം നടത്തി എല്ലാം തെളിഞ്ഞ് മരുന്ന് കമ്പനികൾക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റിസേർച്ച് നടത്തിയതാണ്. പിന്നെ ഈ എൽ സി എച്ച് എഫ് എറണ പരിപാടി, ഇത് ഒരു മെഡിസിനോ ഒന്നും തന്നെയല്ല. ഇത് നമ്മൾ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ചു പോന്നിരുന്ന ഭക്ഷണ രീതിയാണ്. ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്ന് ഇതിൽ ഉപയോഗിക്കുന്ന ആളുകൾ അനുഭവസ്ഥരാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ 1.5 മാസം 2 മാസത്തോളമായി ഇത് ഉപയോഗിക്കുന്ന, എനിക്ക് 14 വർഷമായിട്ട് ഷുഗർ ഉണ്ടായിരുന്നു, കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു, അതേ ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു. ഇതെല്ലാം നോർമലാണ്. 1.5-2 മാസം എൽ സി എച്ച് എഫ് കീപ്പ് ചെയ്ത് ശേഷം ഇതെല്ലാം നോർമലാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ഷുഗറ് ഫാസ്റ്റിംഗ് ഷുഗറ് 200 വരെ വന്നിരുന്നു. ഭക്ഷണം കഴിച്ചിട്ടുള്ള ഷുഗറ് 280-300 വരെ വന്നിരുന്നു. ഇപ്പം എനിക്ക് ഫാസ്റ്റിംഗ് ഷുഗറ് 96, ഭക്ഷണം കഴിച്ചിട്ടുള്ള ഷുഗറ് 146. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഗുളികയോ ഒരു മെഡിസിനോ ഞാൻ കഴിക്കുന്നില്ല. ഈ എൽ സി എച്ച് പ്രകാരമുള്ള ഫുഡ് കൺട്രോളിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കി കൊടുത്തോളം നമുക്ക് സൈഡ് എഫക്റ്റ് ആയിട്ട് ഒന്നും തന്നെ ഇതുവരെ ഇല്ല. ഇനി ഒരു 10 വർഷമോ 15 വർഷമോ 20 വർഷമോ കഴിഞ്ഞിട്ട് സൈഡ് എഫക്റ്റ് വരും എന്ന് പേടിച്ചിട്ട് നമ്മൾ ഈ എൽ സി എച്ച് എഫ് പിന്തുടരാതെ ഇരുന്നിട്ട് എന്ത് കാര്യം? കാരണം നമ്മൾ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന അലോപ്പതി മരുന്നുകൾ, ഷുഗറിനായിക്കോട്ടെ, കൊളസ്ട്രോളിനായിക്കോട്ടെ, മറ്റ് എന്ത് മരുന്നുകളാണെങ്കിലും അതിന് സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. അത് മാത്രമല്ല, നമ്മൾ ഷുഗർ രോഗിനെ, നിങ്ങൾ ഷുഗർ രോഗികളെ സന്ദർശിക്കുകയാണെങ്കിൽ ഒരു 10 വർഷത്തോളം മെഡിസിൻ കഴിച്ച ആളുകളെ കാല് മുറിക്കുക, കണ്ണ് പോവുക, അതേമാതിരി നമുക്ക് മറ്റുള്ള പല അസുഖങ്ങളും, കിഡ്നി ഫെയിലിയർ ഉണ്ടാവുക, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ അനുഭവത്തിൽ നിന്ന് നമ്മളെ ചുറ്റുപാടുകളും കണ്ടുവരുന്നുണ്ട്. ഇവരൊന്നും മെഡിസിൻ കഴിക്കാത്ത ആളുകളല്ല, ഇൻസുലിൻ ഉപയോഗിക്കാത്ത ആളുകളല്ല. അപ്പോൾ ഈ മെഡിസിന് എന്ത് വിപണിയിലില്ല? അലോപ്പതി, ആയുർവേദിക്ക്, ഹോമിയോപ്പതി എല്ലാം മെഡിസിൻ കഴിച്ച ആളുകൾക്കും 10 വർഷം 15 വർഷം ആകുമ്പോഴത്തേന് നമ്മളെ അവയവങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലാതെയായി മരണത്തിനെ കീഴ്പ്പെടുകയാണ്. അപ്പോൾ ഇത് ശരീരത്തിൽ ഷുഗർ ഉള്ളത് കൊണ്ടാണെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഈ എൽ സി എച്ച് എഫ് കീപ്പ് ചെയ്താൽ ഒട്ടുമിക്ക ആളുകൾക്കും ഷുഗർ 100% നോർമലാവുകയാണ്. പിന്നീട് 20 വർഷം കഴിഞ്ഞിട്ട് ഇതിന് സൈഡ് എഫക്റ്റ് വരുന്നു വരികയാണെങ്കിൽ മരിച്ചു പോട്ടെ, അതിന് ധൈര്യമുള്ള ആളുകൾ ഇതിന് മുന്നോട്ട് വന്നാൽ മതി. ഞാൻ പറയുന്ന അതാണ്, ഇതിന് എതിർത്ത് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് ഒന്നുകിൽ ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ജീവനക്കാർ അല്ലെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മരുന്ന് ലോബി, ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗക്കാരാണിത് എതിർത്ത് സംസാരിക്കുന്നത്. അല്ലാതെ രോഗിയോ അല്ലെങ്കിൽ രോഗിയുടെ ആളുകളോ റിലേറ്റീവ്സോ ഇതിനൊരിക്കലും എതിർത്ത് സംസാരിക്കില്ല. കേവലം 10ഓ 15ഓ 20ഓ ദിവസം എൽ സി എച്ച് എഫ് കീപ്പ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം കൺട്രോൾ ചെയ്യുക,
റിസൾട്ട് കിട്ടുന്നുണ്ട്, 100% റിസൾട്ട് കിട്ടുന്നുണ്ട്. LCHF എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇന്ന് ഈ കാലഘട്ടത്തിൽ കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം, അള്ളാഹു തന്നിട്ടുള്ള ഹബീബ് സാറിലൂടെ നമുക്ക് തന്നിട്ടുള്ളൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം എന്ന് പറയാൻ കാരണം, ഞാനൊക്കെ ഷുഗർ രോഗം, കൊളസ്ട്രോള്, അലോപ്പതി മരുന്ന് കഴിച്ചിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് നീങ്ങുന്ന സമയത്ത് എത്രയോ സമയത്ത് അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് അലോപ്പതി മരുന്ന് കഴിക്കാതെ എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ മുമ്പിൽ കാണിച്ചു തരാം. അത് ശരിക്കും നമുക്ക് ഹബീബ് സാറിലൂടെ ഇറക്കി തന്നിട്ടുള്ള, അള്ളാഹ് ഇറക്കി തന്നിട്ടുള്ള ഒരു ഒരു റഹ്മത്താണ്. ഇത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം. നമുക്ക് നമ്മളനുസരിക്കുന്ന ആളുകൾക്ക് ഇത് നമ്മൾ പ്രചരിപ്പിക്കണം. ഒരാളെങ്കിലും ഒരാൾ രക്ഷപ്പെട്ടാൽ അതിനുള്ള ഗുണം അള്ളാഹു നമുക്ക് തരും. മറ്റും ഒന്നും ഇതിൽ പ്രതീക്ഷിക്കണം. നമ്മളാരും, ഈ ഹബീബ് സാറായിക്കോട്ടെ, നമ്മളാരും തന്നെ ഒരു ക്യാഷോ ഒരു മറ്റുള്ള എന്തെങ്കിലും ഒരു ലക്ഷ്യങ്ങളോ ഇതിലില്ലാതെ ജനങ്ങളെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മറ്റ് ഏത് മരുന്ന് കമ്പനികളായാലും, അലോപ്പതി ആയിക്കോട്ടെ, ആയുർവേദ ആയിക്കോട്ടെ, ഹോമിയോ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇന്ന് വിപണിയിൽ തട്ടിപ്പിൻ്റെ ഒരു മഹാപൂരാണ്. ഞാനത് പറയാൻ കാരണം, 100% പറയാൻ കാരണം, ഞാൻ അലോപ്പതി മരുന്ന് കഴിച്ചു, ആയുർവേദിക്ക് കഴിച്ചു, ഹോമിയോ കഴിച്ചു, പിന്നെ വൈദ്യന്മാർ, നാടൻ വൈദ്യന്മാരെ മരുന്ന് കഴിച്ചു. ഇതുകൊണ്ട് ഒന്നും തന്നെ ലക്ഷക്കണക്കിന് രൂപ നമുക്ക് നഷ്ടപ്പെട്ടു എന്നല്ലാതെ ഒരു സുഖമല്ല. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന ഓരോ രോഗികളോടും, രോഗം ഇല്ലാത്ത ആളുകൾ LCHF വരണമെന്ന് നമ്മൾ പറയുന്നില്ല, ഓരോ രോഗികളോടും, ജീവിതശൈലി രോഗങ്ങളായ രോഗങ്ങളുള്ള ആളുകൾ ഒരു 10 ദിവസോ 15 ദിവസോ LCHF കറക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോകൂ. നിങ്ങളെ ജീവിതത്തിലുള്ള മാറ്റം, നിങ്ങളെ ശരീരത്തിനുള്ള സുഖം, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. അത് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നില്ല ഉറപ്പോടുകൂടെ ഞാൻ ഈ വോയിസ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.